പെരിന്തൽമണ്ണ നഗരത്തിലെ പുതിയ ഗതാഗത പരിഷ്കരണത്തിൽ ദുരിതത്തിലായി യാത്രക്കാർ. നിലവിൽ വന്ന പുതിയ ഗതാഗത പരിഷ്കരണത്തോട് ബസ് ഉടമകൾക്കും തൊഴിലാളികൾക്കും എതിർപ്പാണുള്ളത്. ഇതേസമയം പുതിയ ട്രാഫിക് പരിഷ്കരണം നടപ്പിലാക്കിയ ശേഷം നഗരത്തിലെ ഗതാഗത കുരുക്ക് കുറഞ്ഞു. പുതിയ പരിഷ്കരണത്തിൽ കാര്യമായ പോരായ്മകൾ കണ്ടെത്തുകയാണെങ്കിൽ പരിഗണിക്കാമെന്നാണ് നഗരസഭയുടെയും ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെയും തീരുമാനം. പെരിന്തൽമണ്ണ നഗരത്തിലെ 3 ബസ് സ്റ്റാൻഡുകൾ സജീവമാക്കാനും നഗരത്തിലെ ഗതാഗത കുരുക്ക് പരിഹരിക്കാനും ഉദ്ദേശിച്ചാണ് പുതിയ ഗതാഗത പരിഷ്കരണം നടപ്പാക്കിയിട്ടുള്ളത്. വിവിധ ഭാഗങ്ങളിലേക്ക് ബസ്സുകൾ പുറപ്പെടേണ്ടത് 3 ബസ് സ്റ്റാൻഡുകൾ കേന്ദ്രീകരിച്ച് ക്രമീകരിച്ചു. മൂസക്കുട്ടി സ്മാരക ബസ് സ്റ്റാൻഡിൽ നിന്നുമാണ് പട്ടാമ്പി, ചെർപ്പുളശ്ശേരി, ഒറ്റപ്പാലം, തൃശൂർ, ഏലംകുളം, മുതുകുർശി, മലപ്പുറം, മഞ്ചേരി, വളാഞ്ചേരി, കോട്ടയ്ക്കൽ, തിരൂർ, കാടാമ്പുഴ ഭാഗങ്ങളിലേക്കുള്ള ബസ്സുകൾ പുറപ്പെടുന്നത്. മാനത്തുമംഗലം ബൈപ്പാസ് റോഡിലെ തറയിൽ ബസ് സ്റ്റാൻഡ് എന്ന പേരിൽ അറിയപ്പെടുന്ന മുനിസിപ്പൽ ബസ് ടെർമിനലിൽ നിന്നും പാലക്കാട്, വഴിക്കടവ്, നിലമ്പൂർ, വണ്ടൂർ, പാണ്ടിക്കാട്, മേലാറ്റൂർ, കരുവാരക്കുണ്ട്, കാളികാവ്, വെട്ടത്തൂർ, അലനല്ലൂർ, തിരുവഴാങ്കുന്ന് ഭാഗങ്ങളിലേക്കുള്ള ബസ്സുകളാണ് പോകുന്നത്. മനഴി ബസ് സ്റ്റാൻഡിൽ നിന്നും പാലക്കാട്, കോഴിക്കോട്, മണ്ണാർക്കാട്, അരക്കുപറമ്പ്, ആലിപ്പറമ്പ്, താഴേക്കോട്, കരിങ്കല്ലത്താണി ഭാഗങ്ങളിലേക്കുള്ള ബസ്സുകളും പോകുന്ന രീതിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ഗതാഗത പരിഷ്കരണം നടപ്പാക്കിയ ആദ്യ ദിവസങ്ങളിൽ യാത്രക്കാർ നട്ടം തിരിഞ്ഞു. പോവേണ്ട ബസ്സുകൾ എവിടെയെന്നറിയാത്തതും യാത്രക്കാർക്ക് അലയേണ്ടി വരുന്നു എന്നതും വലിയ പരാതിയാണ്. ഒരു മാർഗനിർദ്ദേശം ഇവർക്ക് കൊടുത്തിട്ടില്ല. ഈ ഭാഗം പിടിച്ച ഡ്രൈവറാണ്, ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇനി എനിക്ക് പോകാൻ പറ്റുമ്പോൾ പോകും. ഞങ്ങൾ യാത്രക്കാരെ പേരിക്കുക, അവരൊപ്പം പോവാ. ആകൊരു പോലീസിനെ ജംഗ്ഷനിൽ കൊടുത്തിരിക്കുന്നത്. വണ്ടി എതിനെ വിടണം, എങ്ങനെ വരണം, ആരും പറഞ്ഞു കൊടുക്കണം. നഗരസഭയിലെ പ്രതിപക്ഷാംഗങ്ങൾ, വ്യാപാരികൾ, വിവിധ സംഘടനകളടക്കം പുതിയ ഗതാഗത പരിഷ്കരണം പുനഃപരിശോധിക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്. പുതിയ പരിഷ്കരണത്തോട് ബസ് ഉടമകൾക്കും തൊഴിലാളികൾക്കും യോജിപ്പില്ല. നിലവിലെ സ്ഥിതി പ്രയാസമാണെന്നും പരിഷ്കരണത്തിൽ മാറ്റം വരുത്തണമെന്നും ബസ് ഉടമകളും തൊഴിലാളികളും പറയുന്നു. ബസ് ഉടമകളും തൊഴിലാളികളും ആഗ്രഹിച്ച മാതിരിയുള്ള സ്റ്റാൻഡാണ് ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷേ ഇത് അപാകതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, യാത്രക്കാർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിലമ്പൂർക്കോ കരുവാരുണ്ട്, അതേപോലെ പാണ്ടിക്കാട് പോകാൻ ഒരു വഴിയില്ല, കോഴിക്കോട് പിന്നെ വഴിയില്ല. അതുകൊണ്ട് പിന്നെ ഊട്ടി റോഡിലൂടെ വരുന്ന വാഹനങ്ങൾ കംപ്ലീറ്റ് ഈ സ്റ്റാൻഡിൽ വന്നാൽ ജനങ്ങളെ പ്രയാസങ്ങൾ തീരും. ഇപ്പോൾ ജനങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ എങ്ങോട്ടോ വണ്ടി കിട്ടുന്ന ആർക്കൊരു ഒരു ഒരു ഐഡിയ ഇല്ല. അതുകൊണ്ട് അധികാരികൾ എത്രയും പെട്ടെന്ന് ഇതിന് തീരുമാനം ഉണ്ടാക്കി തരണം. എല്ലാ വണ്ടികളും കരിയിലത്താണിഞ്ഞ് വരുന്ന വണ്ടികൾ, താഴേക്കൂടെ നിന്ന് വരുന്ന വണ്ടികളെല്ലാം ഇവിടെ വന്ന് പോവുകയാണെങ്കിൽ നമുക്ക് സൗകര്യം. ഇപ്പോൾ ചെറുപ്പശ്ശേരി നിന്ന് വരുന്ന വണ്ടികൾ വരുന്ന EMS വഴി പോകുന്ന ആൾക്കാരുണ്ട്, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോകുന്ന ആൾക്കാരുണ്ട്. അവർക്കെല്ലാം ഇവിടെ വന്നു കഴിഞ്ഞാൽ തിരിച്ച് വീണ്ടും ആശുപത്രിയിൽ പോകണമെങ്കിൽ ഓട്ടോറിക്ഷ വിളിച്ച് പോകേണ്ട ഒരു സാഹചര്യമാണുള്ളത്. അതിൽ തറയ സ്റ്റാൻഡിൽ പോയി, അതേമാതിരി നിലമ്പൂർ വഴിക്കടന്ന് വരുന്ന വണ്ടികളെല്ലാം അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ അവിടെ നിന്നുള്ള യാത്രക്കാർക്കും അതേമാതിരി തന്നെ ഈ ചെറുപ്പശ്ശേരിക്കോ അല്ലെങ്കിൽ ഇവിടെ മേളിക്ക് വരണമെങ്കിൽ അവിടെ നിന്ന് ഓട്ടോറിക്ഷയ്ക്ക് പൈസ കൊടുത്ത് വരേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ എല്ലാ വണ്ടികളും ഒരു സ്റ്റാൻഡിൽ വന്നിട്ട് ഈ സ്റ്റാൻഡിൽ നിന്ന് പോയി മറ്റേ സ്റ്റാൻഡിൽ കൂടെ പോകാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി യാത്രക്കാർക്കും സാധാരണക്കാർക്ക് യാത്ര ചെയ്യാൻ നല്ല ഒരു സൗകര്യമായിരിക്കും. ഇതിപ്പോൾ എന്താ വെച്ചാൽ, സാധാരണക്കാർ വന്ന് ഒരു ചെറുപ്പശ്ശേരി നിന്ന് 22 രൂപ ബസ് സ്റ്റാൻഡിൽ കൊടുത്ത് ചെറുപ്പശ്ശേരി ഇറങ്ങി ഇവിടെ നിന്ന് മൗലാന ഹോസ്പിറ്റലിൽ കൊടുത്ത് 30 രൂപ ഓട്ടോറിക്ഷയ്ക്ക് കൊടുത്ത് പോകേണ്ട സാഹചര്യമാണുള്ളത്. അപ്പോൾ സാധാരണക്കാരൻ നമ്മളെമാർ തൊഴിലെടുത്ത് ജീവിക്കുന്ന ഒരാൾക്ക് ഈ 22 രൂപ കൊടുത്ത് ഇവിടെ നിന്ന് 30 രൂപ ഓട്ടോറിക്ഷ കൊടുത്ത് പോകാറുണ്ട് സാധാരണക്കാരന് കഴിയുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാ ബസ്സുകളും ഈ സ്റ്റാൻഡിൽ വന്നിട്ട് ആളിറക്കിയിട്ട് ഇവിടെ നിന്ന് പോകുന്ന വണ്ടികൾക്ക് അതേമാതിരി പോയി സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാത്ത യാത്രക്കാർക്കും അതുകൊണ്ട് നമ്മൾ തൊഴിലാളികൾ നമ്മളെ പറഞ്ഞപ്പോൾ 300 രൂപ 400 രൂപയ്ക്കാണ് ശമ്പളം എടുക്കുന്നത്. 900 രൂപ 1000 രൂപ മുതലാളിമാർ ശമ്പളം തന്നിരുന്നാണ് ഇപ്പം 300 രൂപ 700 രൂപയ്ക്ക് പണിയെടുക്കുന്നത്. അത്രയും സാമ്പത്തികമായിട്ടും എല്ലാം കൊണ്ട് നമ്മൾ തകർന്നു കിടക്കുന്ന സാധ്യതയാണ് പ്രസ്ഥാനമാണ് ഇപ്പോൾ ബസ് വ്യവസായം. ഇതേസമയം പരിഷ്കരണം നടപ്പാക്കിയ ആദ്യ ദിവസങ്ങളിൽ നഗരത്തിലെ ഗതാഗത കുരുക്ക് കുറഞ്ഞു. കാര്യമായ പോരായ്മകളില്ലെങ്കിൽ വേണ്ടി വന്നാൽ മാത്രമായിരിക്കും പുതിയ ഗതാഗത പരിഷ്കരണത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമോ എന്ന കാര്യം ആലോചിക്കൂ.